സപ്പോസ് ഒരു പാമ്പ് ഒരു പക്ഷിയുടെ മുട്ട കാണുവാണെങ്കിൽ യാതൊന്നും തന്നെ ആലോചിക്കാതെ അത് അപ്പോൾ തന്നെ കഴിക്കുന്നതാണ്. എന്നാൽ നിങ്ങൾ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന പക്ഷിയുടെ മുട്ടയാവട്ടെ എത്ര വലിയ പാമ്പ് വന്നാലും യാതൊന്നും തന്നെ ചെയ്യാൻ സാധിക്കില്ല. ഫ്രണ്ട്സ്, ഈ പക്ഷിയുടെ പേരാണ് പെൻഡിലൈറ്റി. ഇത് അതിന്റെ കൂടെ മരത്തിൽ തൂങ്ങിക്കിടക്കുന്നത് പോലെയാണ് ഉണ്ടാക്കാറ്. എല്ലാ പാമ്പുകൾക്കും അതിലോട്ട് ഈസിയായി എത്താൻ സാധിക്കില്ല. എന്നാൽ ചില പാമ്പുകൾ വന്നാലും അവിടെയാണ് എന്താണെന്നാൽ കൂടിനുള്ളിൽ തന്നെയാണ് മുട്ടയെങ്കിലും പാമ്പ് വന്ന് നോക്കുമ്പോൾ കൂട് തികച്ചും കാലിയായിരിക്കും. കാരണം എന്നാൽ ആ പക്ഷി ആ കൂടിന് 2 എൻട്രൻസ് ഉള്ള പോലെയാണ് പണിയാറ്. ആ 2 എൻട്രൻസും 2 റൂമിലേക്കായിരിക്കും പോകുന്നത്. അതിൽ ഒരു റൂം എപ്പോഴും തുറന്ന് എംപ്റ്റി ആക്കി വെച്ചിരിക്കും പാമ്പുകളെ പറ്റിക്കുന്നതിന്. ഈ പക്ഷിക്ക് നല്ല ബുദ്ധി ഉണ്ടെന്ന് പറയുന്നവർ ഈ വീഡിയോ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്യും.